friends, this is me Tintu and you are watching your Tintuzlife. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇപ്പം ഓർക്കുന്നുണ്ടാവില്ല ഞാൻ എന്താണ് ഒരു വേപ്പറൈസർ ഒക്കെ ആയിട്ട് ഇരിക്കുന്നത് എന്നല്ലേ. അപ്പം ഇന്നത്തെ നമ്മളുടെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ജലദോഷം, കഫക്കെട്ട്, തൊണ്ടവേദന ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു ചെറിയ ഹോം റെമഡി അല്ലെങ്കിൽ ഒരു ടിപ്പൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ആക്ച്വലി കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ചപ്പം എൻ്റെ മമ്മി എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു ടിപ്പാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കഫക്കെട്ട്, ജലദോഷം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ആവി പിടിക്കും അല്ലേ. അപ്പോൾ ഇതിലെന്താണ് ഇത്ര പുതുമ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മളൊരു ചെറിയ ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട്. അതായത് നമ്മൾ ചുമ്മാ വെള്ളം എടുത്തിട്ട് ആവി പിടിക്കുകയല്ല ചെയ്യുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പും അതേപോലെ തന്നെ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ആവി പിടിക്കുന്നത്. ഇത് ആക്ച്വലി വളരെയധികം യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് ചെറിയൊരു ജലദോഷം വരുന്നത് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത് ജസ്റ്റ് ഒന്ന് ഇൻഹെയിൽ ചെയ്തപ്പോൾ തന്നെ വളരെയധികം ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തു. ഭയങ്കര ഒരു ആശ്വാസം കിട്ടി. അതേപോലെ തന്നെ എനിക്ക് തൊണ്ടവേദനയുടെ പോലെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതൊക്കെ ഫുൾ ക്ലിയർ ആയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ആ തൊണ്ടവേദന മാറിയത് വേറൊരു ടിപ്പ് ഉപയോഗിച്ചിട്ടാണ്. അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കാം. അപ്പം ഈ ഒരു കൊറോണ കാലത്ത് നിങ്ങൾക്ക് എവിടെയെങ്കിലും പുറത്തൊക്കെ പോയി കഴിഞ്ഞ് വരികയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണിത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അപ്പം ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് ആണ്, ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ. അപ്പം നിങ്ങൾക്കൊരു വേപ്പറൈസറും കൂടി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ഇല്ലെങ്കിൽ വേപ്പറൈസർ വേണമെന്നൊന്നുമില്ല, ഒരു കുടത്തിൽ വെള്ളം എടുത്തിട്ട് നമ്മൾ ഈ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് പിടിച്ചാലും മതി കേട്ടോ. അപ്പം നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ ഈ കൊറോണ കാലം ആയതുകൊണ്ട് നമുക്കൊരു ജലദോഷമോ തൊണ്ടവേദനയോ വരാൻ പോലും ഭയങ്കര ഒരു ടെൻഷനുള്ള ഒരു സിറ്റുവേഷൻ ആണല്ലേ. അപ്പം നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പ്രിക്കോഷൻ കൂടിയാണ് ഇത്. കാരണം പുറത്തൊക്കെ പോയി വരുമ്പോഴത്തേക്ക് ഇപ്പം നമുക്ക് ഇൻ കേസ് നമ്മൾ ഇൻഫെക്റ്റഡ് ആണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു വൈറസ് ഒക്കെ നമ്മുടെ സൈനസ് ഏരിയയിലൊക്കെ ഇരുന്നതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള ഏരിയാസിലൊക്കെ സ്പ്രെഡ് ആവുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു തുടക്കത്തിൽ തന്നെ നമ്മൾ അതിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യുക. ഈ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ആവി പിടിക്കുകയാണെങ്കിൽ കുറേ പ്രോപ്പർട്ടീസ് ഉള്ളതാണല്ലോ നമ്മുടെ മഞ്ഞപ്പൊടി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൊറോണ വന്നപ്പോഴത്തേക്കും താരമായ ഒന്നാണ് നമ്മൾ ഈ മഞ്ഞപ്പൊടി എന്ന് പറയുന്നത്. കാരണം നമ്മൾ പാലിൽ മഞ്ഞപ്പൊടി ചേർത്ത് കുടിക്കുന്നു. അപ്പോൾ അത് വളരെ നല്ലതാണ്. കാരണം ഒത്തിരി ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി വൈറൽ പ്രോപ്പർട്ടീസും ഒക്കെ ഉണ്ട് നമ്മുടെ ഈ മഞ്ഞപ്പൊടിക്ക്. അപ്പോൾ അതുകൊണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞപ്പൊടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. ഇപ്പം നമുക്കിപ്പോൾ കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത് കുറച്ചധികം കൊണ്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കഫമൊക്കെ നന്നായിട്ട് ഇളകി പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തേക്ക് എന്തൊക്കെയാണ് ഇട്ടിട്ടുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം തൊണ്ടവേദന ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ വാച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. അതായത് നമ്മൾ കുറച്ച് വെള്ളം ചേർത്തു, അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മളിത് ക്ലോസ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ആവി പിടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നമുക്കിത് ആവി പിടിക്കാവുന്നതാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് തൊണ്ടവേദന മാറാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഹോം റെമഡി എന്താണെന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഇവിടെ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് വേണ്ട അടുത്ത 2 ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മഞ്ഞപ്പൊടിയും ഉപ്പുമാണ്. അപ്പം നമ്മൾ ആവി കൊള്ളാൻ വേണ്ടിയിട്ടും ഉപയോഗിച്ചിരുന്നത് ഈ മഞ്ഞപ്പൊടിയും ഉപ്പും തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതുകൊണ്ട് തന്നെ 2 കാര്യങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തു, ഒരു 1/4 സ്പൂണോളം ചേർത്തു. ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വെള്ളം കെറ്റിലിൽ നിന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളൊരു ചെറു ചൂടോടുകൂടി തന്നെ നമ്മൾ സാധാരണ വെള്ളം നമ്മൾ ഉപ്പിട്ടിട്ട് ഗാർഗിൾ ചെയ്യില്ലേ, അതേപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് എന്നാണ് ഒരു ഡിഫറൻസ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമ്മൾ ഗാർഗിൾ ചെയ്ത് തുപ്പുന്ന സമയത്ത് ചിലപ്പം കുറച്ചൊരു പത പോലെയൊക്കെ വരും. അത് കണ്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട. കാരണം മഞ്ഞപ്പൊടിയുടെ ആ ഒരു കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. നമ്മളിവിടെ നമ്മുടെ ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുള്ള ഇളം ചൂടുള്ള വെള്ളം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് വെച്ച് നമ്മൾ ഗാർഗിൾ ചെയ്യാണ് ചെയ്യേണ്ടത്. എപ്പോൾ പുറത്തു പോയി വന്നാലും ഇത് ചെയ്യും എന്നുള്ളത് ഉറപ്പുവരുത്തുക കേട്ടോ. അപ്പം നമുക്ക് ഗാർഗിൾ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ
വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിൾ ആണെന്ന് തോന്നുന്ന ഒരു ടിപ്പാണെങ്കിലും വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇത് എവിടെയെങ്കിലും പുറത്തൊക്കെ പോയി വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചെയ്യുക ഈ 2 കാര്യങ്ങളും. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ അതേപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയാറുള്ളത് പോലെ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം ഇനി ഒരു നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ ദിസ് ഇസ് മീ ടിൻറ്റു സൈനിങ് ഓഫ് ഫ്രം ടിൻറ്റൂസ് ലൈഫ്.